Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രശാന്ത് വയലറ്റാണ്. ഇതാ നമ്മളെ Yamaha Rxz സെറ്റിന്റെ റീസ്റ്റോറേഷൻ വർക്ക് ഈ കാണുന്ന ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി വർക്ക് ഒരു 1-2 ദിവസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ചെയ്ത് ഇതിന്റെ വീഡിയോസ് നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ വീഡിയോസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളെ സപ്പോർട്ട് എന്തിനാലും പ്രതീക്ഷിക്കുന്നു. അപ്പോൾ വീഡിയോ വന്നു കഴിഞ്ഞാൽ അതിനൊരു കമന്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഇതിന്റെ കംപ്ലീറ്റ് സ്പെയർ പാർട്സും നെറ്റ് ബോൾട്ട് വാഷർ ഒരുപാട് സാധനങ്ങളുണ്ട്. എല്ലാം നമ്മൾ തറയിൽ ഇങ്ങനെ വെച്ചിട്ടാണുള്ളത്. അപ്പോൾ അതൊന്നും നമുക്ക് കണ്ടുപോകാം.